നമസ്കാരം, ഷഫീഖാണ്. ട്രാക്ക് റൂട്ടിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നെൽകൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോയാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. നമ്മുടെ ഈ ഒരു 5 ഏക്കർ മൊത്തം നമ്മളിവിടെ നെൽകൃഷി നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ വിപുലീകരിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു കാഴ്ചകളും വിശേഷങ്ങളാണ് ഇന്ന് നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഏതായാലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്ക് ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തുകൾ ഒന്ന് സപ്പോർട്ട് അറിയിക്കുക. ഏതായാലും നമുക്ക് വിവിധ ഇനം വെജിറ്റബിൾസ് കൃഷിയും ഫ്രൂട്ട്സ് കൃഷിയും നെൽകൃഷിയുമായിട്ട് നല്ലൊരു വീഡിയോസുമാണ് നമ്മൾ ഈ ഒരു ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഏതായാലും നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ട് നമ്മുടെ ഫാമുകൾ സന്ദർശിച്ചിട്ട് അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് നെല്ലിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളാണ് ഇന്ന് നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഏതായാലും നമ്മളെ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ 5 ഏക്കർ നെൽകൃഷിയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പൊന്മണിയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കതിരൊക്കെ നല്ല മൂത്ത് തുടങ്ങി, ചുവന്ന് തുടങ്ങി. ഏതായാലും നമുക്ക് ഹാർവസ്റ്റിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ അത് ആ ഒരു ഏരിയ ഒക്കെ നമ്മളിപ്പോൾ നമ്മൾ കൃഷി ചെയ്തെടുത്തതാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഏരിയ നമ്മളിപ്പോൾ വെജിറ്റബിൾസിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചാണ്. ഇതിൽ ഞാറ് മാത്രം ഇട്ടിരുന്നു. ഈ ഒരു ഏക്കർ മൊത്തം നമ്മൾ ഞാറ് മാത്രമേ നമുക്ക് ഈ ഒരു ഏരിയക്ക് എല്ലാവർക്കുള്ള ഞാറുകളൊക്കെ നമ്മൾ അത്യാവശ്യം നമ്മൾ നമുക്കിതിൻ്റെ ഒരു കാൽ ഭാഗം ഞാറ് മതി. ഒരു 5 ഏക്കർ നടണമെങ്കിൽ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഏരിയകളും ബാക്കി 75% നമ്മൾ കേറ്റിയാക്കുന്ന നമ്മൾ ഇവിടുത്തെ ആൾക്കാർക്ക് എല്ലാവർക്കും ഞാറിന് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാറ് നല്ല രീതിയിൽ തന്നെ നല്ല ട്രീറ്റ് ചെയ്ത് നല്ല ഉഷാറായിട്ട് നമ്മൾ ഞാറുകളൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ ഒരു പാടം. ഇതിൽ 2 ഞാറ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഞാറ് ഇട്ടു, പിന്നെ 2-ാമത്തെ ഞാറ് ഇട്ടു. ഫസ്റ്റ് ഞാറ് നമുക്ക് വേറെ ഏരിയയിലോട്ട്, നമുക്ക് പൊന്മുള ഏരിയയിലോട്ടൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും ലാഭകരമായ ഒരു കൃഷി തന്നെയാണ് നമ്മളെ നെൽകൃഷി എന്ന് പറയുന്നത്. വൈറസ് അതുപോലെ തന്നെ ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മാർക്കറ്റ് ചെയ്യാനും നമുക്ക് കൃഷി ചെയ്യാനൊക്കെ പറ്റിയ ഒരു സാധനം തന്നെയാണ് നമ്മളെ നെല്ല്. നല്ല ഇനം, പല ഇനങ്ങളും ഉണ്ട്. ഉമയുണ്ട്, ജ്യോതിയുണ്ട്, ത്രിവേണിയുണ്ട്, മട്ടത്രിവേണിയുണ്ട്, മട്ടയുണ്ട്, അങ്ങനെയുള്ള പല രീതിയിലുള്ള വിത്തുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ നമുക്ക് നമ്മളെ ഈ ഒരു പാടത്തോട്ട് ആവശ്യമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വൈക്കോലാണ് നമ്മുടെ മെയിനായിട്ട് നമുക്കിവിടെ ആവശ്യം വരും. കാരണം നമുക്ക് കന്നുകാലികൾക്ക് വൈക്കോല അത്യാവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല റേറ്റും കാര്യങ്ങളൊക്കെയാണ് പിന്നെ നമുക്കിവിടെ വൈക്കോലിനുള്ളത്. പിന്നെ നമുക്ക് നെൽമണി എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല തൂക്കമാണ്. ഈ പൊന്മണി എന്ന് പറയേണ്ട ഈ നെല്ലുണ്ടല്ലോ, അത് അത്യാവശ്യം നല്ല വെയിറ്റുള്ള നെല്ലാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഭക്ഷിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള അരിയാണ് നമ്മൾ പൊന്മണി എന്ന് പറയുന്നത്. ഏതായാലും നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മളിവിടെ നെൽകൃഷി നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വിപുലീകരിച്ച് ഇനിയും ഒരുപാട് ഏരിയകൾ നമുക്കിവിടെ കൃഷി ചെയ്യാനുണ്ട്. നമുക്ക് ഈ ഒരു ഏരിയ ഒക്കെ നമുക്ക് നമ്മൾ അണ്ടറിൽ കിട്ടുകയാണെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ട് നമുക്ക് ഇനിയും നല്ല രീതിയിൽ കൃഷി നമ്മൾ ചെയ്യും. ഇവിടെ നമ്മളിപ്പോൾ മിക്സ്ഡ് ഫാമിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതിൽ ചിരങ്ങ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോസുകളൊക്കെ നമുക്ക് ഇതിൽ ഉൾക്കൊള്ളിക്കുക. ഏതായാലും ചിരങ്ങ ചെയ്തിട്ടുണ്ട്, ചീര ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വള്ളം കയറിയ ഏരിയ ആണിത്. ഇതിൽ നമ്മൾ മൊത്തം പയറും മത്തനും ചിരങ്ങയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ വത്തക്ക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ യെല്ലോ വത്തക്ക നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ജർജീർ കാര്യങ്ങളൊക്കെ ഇവിടെ ഇതിൽ ചെയ്തിട്ടുണ്ട്. പാലക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കൃഷികൾ, ഈ ഇലക്കൃഷികളെല്ലാം നമ്മളിപ്പോൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാക്കകൾ മൊത്തം ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഡ്രിപ്പിലൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വിടുമ്പോൾ അവർ ആ തുള്ളി തുള്ളിയായിട്ടുള്ള തുള്ളിനാൻ അങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ആണോ ഇവർ ഇവിടെ നിന്ന് വെള്ളം കുടിക്കുക. കാരണം വെച്ചാൽ ഈ തോട്ടിലൊക്കെ വെള്ളം ഏകദേശം വറ്റി തുടങ്ങി. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇനി ഇതാ ഈ ഒരു ഡ്രമ്മുണ്ടല്ലോ, ഈ ഡ്രമ്മുകളിൽ നമ്മൾ വെള്ളമാക്കി കണ്ട് ഈ ഒരു ഭാഗത്ത് നമ്മൾ മാറ്റി വെക്കും അവർക്ക് കുളിക്കാനും കുടിക്കാനൊക്കെ ആയിട്ട്. കാരണം വെച്ചാൽ ഇവരിപ്പോൾ ദാഹിച്ച് വരുമ്പോൾ നമ്മളിപ്പോൾ ഡ്രിപ്പിൻ്റെ അടിയിലത്തെ വെള്ളമൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് ആ തൈകളൊക്കെ നാശമായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇടക്കിടക്ക് ആട്ടി വിടാറാണ് ഇപ്പോൾ ഇവിടെ ചെയ്യല്. പിന്നെ നമുക്കിവിടെ ഇതാ ആ ഇതിലൊക്കെ നമ്മൾ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ആവശ്യത്തിനനുസരിച്ച് അവർ കുടിക്കോളും. അവിടെ കുറേ കാക്കകളൊക്കെ അവിടെ നിന്നാണ് കുടിക്കല്. നമ്മളിപ്പോൾ ഈ ഒരു മോട്ടർ ഇടുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു പ്രശ്നമുള്ളൂ. അല്ലാത്ത ടൈമിൽ ഈ ഒരു പ്രശ്നം ഇവിടെ കാണുന്നില്ല. ഏതായാലും നമുക്ക് ആ വീഡിയോ ഒക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുക. നമുക്ക് നെൽവയലിൻ്റെ നെൽകൃഷിൻ്റെ ഒക്കെ ഒരു വീഡിയോ നമ്മളിപ്പോൾ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മൾ പൊന്മണി നെല്ല് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 120 ദിവസമാണ്. നല്ല രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ 120 ദിവസമാണ് നമുക്ക് അതിൻ്റെ വിളവ് കിട്ടുന്നത്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ 115 ദിവസം കഴിഞ്ഞ് 5 ദിവസം കൂടി നമുക്ക് ഏകദേശം ഇത് മൂത്ത് അത്യാവശ്യം നല്ല വിളവെടുക്കാൻ പ്രായമാകും. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ ഇതിൻ്റെ പച്ചപ്പൊക്കെ പോവാതിരിക്കാനുള്ള കാരണം ഇതിൻ്റെ ഇടയിലൊരു മഴ പെയ്തു. അതിനിടയിൽ മഴ പെയ്തപ്പോൾ നമുക്കിവിടെ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നഷ്ടമായി. പിന്നെ നമുക്ക് ഇതിൻ്റെ പച്ചപ്പ് വിട്ടുപോയിട്ടില്ല. കതിരൊക്കെ ചുവന്ന് വന്ന് എല്ലാം കൊലച്ച് ചാടിയിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം മൊത്തം ഇനി ഹാർവെസ്റ്റിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു പണിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ചെയ്യണം. ഇപ്പോൾ ഇത് കൊയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ സാധാരണ കൊയ്യൽ മെഷീൻ ഉപയോഗിച്ച് കണ്ടാണ് കൊയ്യേണ്ടത്. അപ്പോൾ ആ മെഷീൻ ഉപയോഗിച്ച് കണ്ട് തന്നെയാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊയ്ത്തും മെതിയും എല്ലാം മെഷീനാണ്. ഇതിന് മുന്നേ നമ്മൾ ഒരു 2-3 കൊല്ലം മുന്നേ നമ്മളിപ്പോൾ ആളെ ലേബർ വെച്ച് കണ്ട് ബംഗാളികളെ വെച്ച് കണ്ടായിരുന്നു നമ്മൾ കൃഷി ചെയ്തിരുന്നത്. കൃഷി ചെയ്യുന്നതിനെല്ലാം മേത്തും കോതി എല്ലാം ബംഗാളികളെ വെച്ച് കണ്ടായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മളത് മാറ്റി പിടിച്ച് മെഷീനും കാര്യങ്ങളൊക്കെ ആയി എല്ലാം മെഷീനിലോട്ട് മാറിയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് കൂലി ഒരു വലിയ ഇഷ്യൂ ഉള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് പണി കഴിയും. നമുക്ക് ഒരു 5 ഏക്കർ നമുക്ക് കൊയ്തെടുക്കണമെങ്കിൽ ഏകദേശം ഒരു 3 മണിക്കൂർ കൊണ്ട് 5 ഏക്കർ അടിപൊളിയായിട്ട് കൊയ്ത് മെതിച്ച് പിന്നെ ലോഡാക്കി തരും. നമുക്ക് ടാർപ്പായിലോട്ട് മാറ്റി പിന്നെ അത് ജസ്റ്റ് ഒന്ന് ചേരണം. അത് നമ്മൾ 2 ഫാനൊക്കെ വെച്ച് കണ്ട് നമ്മൾ ഫുള്ള് ചേറി അതിന് വീടൊക്കെ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിക്കുക. പിന്നെ ഫുള്ള് ചേറി ചാക്കിലാക്കി നമ്മൾ സപ്ലൈക്കോക്ക് കൊടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ നമ്മളെ ആവശ്യത്തിനുള്ളത് നമുക്ക് ഒരുപാട് ബുക്കിംഗ് ഉണ്ട്. ഇത് നെല്ലിന് വേണ്ടിയിട്ടുള്ളത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ചാണകം കോഴിക്കാഷ്ടും അതുപോലെ തന്നെ ജൈവ രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. വിഷങ്ങൾ കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ ഈ നെല്ലിലും കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല. ഫുള്ള് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഓർഗാനിക്കായിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. കാര്യമായിട്ട് ഫംഗസിൻ്റെ രോഗമാണ് നമുക്ക് ഇതിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതിന് നമ്മൾ മെഡിസിനും കാര്യങ്ങൾ കൊടുത്തു. പിന്നെ അത് ഡോസ് കുറഞ്ഞ മെഡിസിൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് മാരക വിഷങ്ങളും കാര്യങ്ങളൊന്നുമല്ല. പിന്നെ അത് മഴ പെയ്തപ്പോൾ ഫംഗസും കാര്യങ്ങളൊക്കെ പോയി കിട്ടി. അപ്പോൾ അത് വലിയൊരു ഇതന്നെയായിരുന്നു. മഴ പെയ്തപ്പോൾ ഫംഗസും കാര്യങ്ങളൊക്കെ പോയി കിട്ടി, അവിടെ ഒരു ലാഭം കിട്ടി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പച്ചക്കറി മൊത്തം നഷ്ടത്തിലായി. അത് വിഷയമുള്ള കാര്യമല്ല. ഏതായാലും എല്ലാം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടക്കുമ്പോഴേ നമുക്ക് കൃഷിയും കാര്യങ്ങളൊക്കെ ലാഭകരമായിട്ട് പോവുള്ളൂ. ഒന്ന് ചെയ്യാൻ മറ്റൊന്നിന് വളർന്നു പറഞ്ഞ മാതിരി നമുക്ക് കൂട്ടക്കൃഷി ചെയ്യുമ്പോൾ, സംരക്ഷ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് നല്ല ലാഭവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ അത് നോക്കിയും കണ്ടും ചെയ്തില്ലെങ്കിൽ അത് വലിയ ഒരു പരാജയനായി മാറും. അപ്പോൾ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കേണ്ടത് നെൽകൃഷി ആയാലും പിന്നെ പച്ചക്കറി കൃഷി ആയാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല പഠിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ഹൈടെക്കിലോട് കൂടി ചെയ്യുകയാണെങ്കിൽ, നല്ല ജൈവവളവും കാര്യങ്ങളൊക്കെ ചേർത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല രീതി തന്നെ നമുക്ക് നമ്മളെ റിസൾട്ട് കിട്ടും. നല്ല രീതി തന്നെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കേരളത്തിൽ നെൽകൃഷിയും പച്ചക്കറി കൃഷിയും ചെയ്ത് കേരളത്തിൽ തന്നെ ഒരു വിപ്ലവം സൃഷ്ടിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു ഏരിയ മൊത്തം കൃഷി ചെയ്യേണ്ടത്. ഏതായാലും നമ്മളിപ്പോൾ ഏകദേശം 7 കൊല്ലം പോലെ 7-8 കൊല്ലമായി നമ്മളിപ്പോൾ ഈ ഒരു നെല്ലും പച്ചക്കറിയും കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത്. പിന്നെ എനിക്ക് ഇതിനൊരു പ്രചോദനം നൽകിയ നമ്മളെ കൃഷി ഓഫീസർ തന്നെ കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ ഒരു കൃഷി ഓഫീസർ ഉണ്ടായിരുന്നു, അരുൺ സർ എന്ന് പറയും. മൂപ്പരാണ് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നെ ഈ ഒരു ലെവലിലോട്ട് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നന്ദിയും കാര്യങ്ങളും. നല്ല നല്ല കൃഷി ഓഫീസർമാർ നമ്മളെ നാട്ടിലുണ്ടാവട്ടെ. പിന്നെ ഇപ്പോൾ കൃഷി ഓഫീസർ മാറി വേറെ കൃഷി ഓഫീസറായി, എന്നാലും നല്ല രീതിയിൽ തന്നെ ട്രെയിനിങ്ങും പിന്നെ നമ്മളെ ഓരോ ഇത് അറ്റൻഡ് ചെയ്യാനൊക്കെ നമുക്ക് വിളിച്ച് പറയും. ഇന്നെ സംഗതികളുണ്ട്, ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് അറ്റൻഡ് ചെയ്യുന്നൊക്കെ പറയും ഇപ്പോഴത്തെ കൃഷി ഓഫീസർ. മുന്നത്തെ കൃഷി ഓഫീസർ നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇപ്പോഴത്തെ ഓഫീസറും നല്ല രീതിയിൽ തന്നെ നല്ല ഉഷാറായിട്ട് നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മളെ പേജുകൾ ഫോളോ ചെയ്തിരുന്നു, ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ സപ്പോർട്ട് അറിയിച്ച് നമുക്ക് കേരളത്തിൽ തന്നെ കോട്ടക്കൽ മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു കാർഷിക വിപ്ലവം തന്നെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാം കേട്ടോ. ഏതായാലും ബൈ.